ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നമുക്ക് കോവയ്ക്കുപ്പേരി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് കണ്ണൂർ സ്റ്റൈലിലാട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ കോവയ്ക്ക് എൻ്റെ വീട്ടിൽ തന്നെയുള്ള കോവയ്ക്ക കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ കൃഷിയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ കോവയ്ക്ക കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ചിലതൊക്കെ ഇങ്ങനെ കേടായിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, എന്തോ അസുഖം അതിന് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ നാശമായിപ്പോയി, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കോവയ്ക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, സവാള, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചിടുന്നുണ്ട്. അതിനുശേഷം വെളുത്തുള്ളി, പിന്നെ സവാള, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ചിരവിതിട്ട് കൊടുക്കാം. നമ്മളിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതുപോലെ ആവശ്യത്തിന് ഉപ്പും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം ഇത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കോവയ്ക്ക, വഴുതനങ്ങ, അതുപോലെ തന്നെ ചീര അതൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റാവുന്ന പച്ചക്കറി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. താങ്ക്